Hey, hi all. How are Hello, you? hi everyone. Hi. And congratulations to all. Yes. Yes. Thank you. Congratulations. It's Today our we celebrate 100 100 episode. Episodes. Yes, 100 episode. It's just the beginning. Yeah. Sure. How are you, Sabicheta? Fine. Suvarli. So in the 100 episodes, Anand, thanks to our audience for all your support. Yeah. உங்க சப்போர்ட் இல்லனா இவ்வளவு எபிசோட் நாங்க கம்ப்ளீட் பண்ண முடியாது. So thank you so much. Thank you. இது நம்ம பெட்டனே செய்த லைவா. அதுவும் தான் நிறைய ஆட்கருக்கு வரம் பத்தியில்ல. நம்மனி அடுத்தது நம்ம ஃபுல் பிளான் எடுத்துட்டு ஒரு லைவ் வரோம். என்ன எங்க விசேஷங்கள்? ஹாய் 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 தாபுச்சிடா கமெண்ட்ஸ் வந்துருந்தா இல்ல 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 வந்து இல்ல சோ ஹவ் டு யூ ஆல் ஃபீல் அபௌட் கம்ப்ளீட்டிங் 100 எபிசோட்ஸ் பைங் ஹாப்பி கல்யாணி இஸ் வெரி ஹாப்பி கல்யாணி இஸ் வெரி வெரி ஹாப்பி ஓகே இது பெட்டன் வந்த போல ஒரு ஃபீல் உண்டா இதுல സീരിയൽ കാണാറുണ്ട് കല്യാണന്റെ ഭയങ്കര ഇഷ്ടം കല്യാണിനെ ഭയങ്കര ഇഷ്ടം കല്യാണോ അവൻ ഇന്ന് വന്നില്ല ഹായ് മിലൻ ഹായ് ക്യാൻ ഹായ് ഹായ് കേക്കില്ല എന്താ സബ്ജക്റ്റാ മിലൻ പറയുന്നു ഹായ് ഹായ് മിലൻ ഹായ് I think it's echoing. Hi, Dylan. Hi, Pam. Hi, hi, hi. അഞ്ജന അശ്വതി ചോദിക്കുന്നു എല്ലാവർക്കും സുഖമാണോ സുഖമാണ് എല്ലാം എല്ലാം സുഖം എല്ലാം എല്ലാവർക്കും സുഖം ഓ എല്ലാവർക്കും സുഖം അല്ലേ എല്ലാവർക്കും സുഖം രാജി രാജി അനിൽകുമാർ എല്ലാവരും കിടു ആക്ടിങ് Thank you, Raji. Thank you, Raji. Thank you. Much thank pleasure. Shaija Shibu, I miss you all. Nangal undalle. Daily raat, daily raatri 8:30. 8:30 nangale kanda mari. Nandu, ellavarum sugamai irikkunno. Sugamai irikkunno. Ellavarum sugamai irikkunno. Thank you, Raji. Ganga Sajid, I love you all. Love you too. Love you too. Our mobile phone volume kammi edho. Echo adhi. Or is it because of the headphone? Echo. Duvya, hi Kalyananda ammi. Hello. Anjana Joikunnu. Hello, Aishu. Andha samsari kathe. Vipin Kumar, Sabu Vargis, love you. Love you, Vipin. Oh. Nitin, hi everyone. Hi. Muhammad Siyad, Aishu Sharikin Samsari Kille, and the other one. Only Samsari Kille. Okay, unga experience share pannikalam, okay? Ellarume. How has your experience been working in Mounaragam? We complete 100 episodes. So, Sabu, ungla endu start pannalam, okay? So, tell me your experience. Nandu chodikunnu serial nannayittundo ketto, ellarum thaarthunnundu. Thank you, Nandu. Okay. Sabu chitta ketille? Endana? What? And the headphone ubayichoda? Oh, headphone ubayichu, adhaanu best. பத்மினி மேம் ஒன் சாய்ஸ் நான் என்ன கேட்டேன்னா நீங்க ஃபர்ஸ்ட் எபிசோட்ல இருந்தே இருக்கீங்க அண்ட் டுடே வி கம்ப்ளீட் 100 எபிசோட்ஸ் சோ உங்க எக்ஸ்பீரியன்ஸ் ஏதாவது ஃபன்னி எக்ஸ்பீரியன்ஸ் ஆர் சம் குட் எக்ஸ்பீரியன்ஸ் ஏதாவது இருந்தா ஷேர் பண்ணிக்கோங்க இந்த கூட எல்லாம் கூட கேக்குங்க யா ஒன் ஆஃப்டர் தி अदर वी विल ஸ்டார்ட் फ्रॉम யூ
ഞാൻ ശരിക്കും വിക്രമാദിത്യൻ എന്നൊരു സീരിയൽ കൂടിയാണ് ഏഷ്യാനെറ്റിൽ കൂടെയാണ് കടന്നു വരുന്നത്. ഏഷ്യാനെറ്റിലെ വിക്രമാദിത്യൻ എന്ന സീരിയൽ കൂടെയാണ് ഞാൻ കടന്നു വരുന്നത്. അതിനുശേഷം ഒരുപാട് നാളിന് ശേഷമാണ് ഇപ്പം ഏഷ്യാനെറ്റിൽ തന്നെ മൗനരാജ എന്ന ഈ സീരിയലിൽ കൂടെ കടന്നു വരുന്നത്. അതും വില്ലൻ വേഷം. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നാളെ ശേഷം ഒരു വില്ലൻ വേഷം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പേര് വഴക്ക് കേൾക്കാറുണ്ട്, ഒരുപാട് പേര് ചീത്ത് കളിക്കാറുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട് ഞാന്. പക്ഷെ ഞാനൊരു പാവമാണെന്ന് പലർക്കും അറിയില്ല. ഇതിന് എനിക്ക് എനിക്ക് ശരി എക്കോ അടിക്കുന്നുണ്ട് കേട്ടോ. ഹലോ, നലീഫ്. ആ സാബു പറഞ്ഞോ. ഹലോ. ഹാ, ഐ തിങ്ക് വി ലോസ്റ്റ് യു സാബു. സിഗ്നൽ ഇഷ്യൂസ്. ഹലോ. യാ, നൗ വി കാൻ ഹിയർ യു ആൻഡ് സീ യു. ഹാ നലീഫ്, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അല്ലേ. Tell about your experience. Hello. Nana. Ah. Oh, I've had a great time working in Mounaragam. Okay. Romba pidikum. Kekunda. Ah, kekunda. நாங்க எல்லாருமே ஒரு ஃபேமிலி மாதிரி. எஸ். ரொம்ப ஹாப்பியா இருப்போம். ஆ? Yeah, we are already we are family. Yeah, we are all family. So, ரொம்ப நல்லா இருக்கு. I enjoyed a lot in the pilot shoot. But அப்புறமா ரொம்ப சூப்பரா இருக்கு. I enjoy with Aishu. நானு Aishu அப்புறமா அஞ்சு ஒரு டீம். ஓ. Not only on screen, off screen also we do a lot of things together. நீங்க டிக்டாக் கண்டால அறியும். எப்பளோ டிக்டாக் அதுதான் பிளான் பிளான் செய்து. And இப்போ எங்க ஸ்வேதா குட்டி வந்திருக்கா. So அவ கூட செம்மையா we are having so much fun. ரொம்ப நல்லா இருக்கு. எங்க மௌனராகம் சீரியல்ல எங்க வீடு இருக்கு. அது சூப்பரா இருக்கு அந்த லொகேஷன். அந்த காயல் வீடு. So that is the highlight. And செம்மா ஜாலியா இருக்கும் சேது அம்மா கூட. அண்ட் வர்க்கிங் வித் பாலாஜி ஹஸ் பீன் அ வெரி கிரேட் எக்ஸ்பீரியன்ஸ். ஹேவிங் அ வெரி நைஸ் டைம். எங்க ப்ரொடக்ஷன் டீம், எங்க டெக்னிக்கல். ஹாய் கல்யாண். ஹாய் கல்யாண். சேது. ஹாய் கல்யாண். ஹாய். ஹாய் ப்ரோ. சிந்து. சோ கல்யாண் ஆல்சோ இஸ் வெரி ஃபன்னி ஆன் தி செட். ஸ்வேதா ப்ளீஸ் டெல். ஸ்வேதா. ஸ்வேதா ஒரு பாடு பாட போறா. ஒரு மலையாளம் பாட்டு. அஞ்சிதா, ஸ்வேதா ஆல்சோ சைலன்ஸ். நலீஃபிகா ஸ்மைல். நான் எப்பவும் ஸ்மைல் அது பரையண்ட. மௌனராகம் சீரியல் சூப்பர் டூப்பர். Thank you, thank you. Rotate your phone. Kiran. Anika. Hi, Ma. Ayan. Hi, Parai. Hi. Hi. Anika and Ayan. Oru hi, Parai. Hi, hi, Anika. And the peri clear a kit illa. Pachche kolupu illa. Turn your phone. Aishwarya Ajay, superb serial, all the best. Thank you. Thank you. Amma vandirukanga, Sethu amma. Hi amma. Hi Sethu amma. Bathne bathne ulladodu njan vannu. Ivaru Josi vilichu ingane paranju ennullave ullu bathne. Hi. Nammude 100th episode alle. Eh? Ah, inne 100th episode. 100th episode. Congratulations amma. Kalyan. Congratulations.
എപ്പിസോഡ് ഞാൻ ഇന്ന് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ പോയപ്പോ അവിടെ ഇന്ന് ഭയങ്കര ട്രീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും എന്താണ് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ 100-ാമത്തെ എപ്പിസോഡ് ആണ്. ഞങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ലഡു അല്ലേ? ലഡു നിങ്ങൾക്കെല്ലാം കിട്ടിയല്ലേ? അപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ കിട്ടിയാ? ഇല്ല ഇല്ല. ഹായ് കല്യാൺ. ഹായ്. ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ടു ഏഷ്യാനെറ്റ് ചാനൽ. ഹായ്. And viewers, thank you all. We need your love and support always throughout this serial, even after this serial. Naveen, ഇനി മറ്റാരാണ്? മറ്റാണ് ഒരാള്? അമ്മ കല്യാണ് ഇരിക്കാങ്ക. കല്യാണ്. നലീഫ്. ഇയർഫോൺ വെച്ച് സംസാരിക്കുന്ന ആളാരാണ്? സാബു. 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 ഹായ്. ശരി ശരി. ഞാൻ നമ്മൾ ഒരുമിച്ചില്ലാത്തോണ്ട് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ശരി, സന്തോഷം. മഞ്ജു. മഞ്ജു സൂപ്പർ സീരിയൽ. സ്വാതി പ്രമോദ്. ഐഷു പ്ലീസ് ടോക്ക് പ്ലീസ്. ഹായ് കല്യാൺ ചേട്ടാ. തമ്പുരു പറയുന്നു. கல்யாண் நீ வரதுக்கு முன்னாடியே யாரோ சொல்லிருந்தாங்க கல்யாண் ஆக்டிங் சூப்பர் னு. அவன் செட்டே தாள. அடே நான் பைசா கொடுத்து கோட்டேஷன் வெச்சிட்டேன்றா ஆட்காரே. ராமச்சந்திரன் கொடப்புள்ளி ப்ளீஸ் சே. என்ன பஞ்சே இல்லன்னு என்ன விளிக்கணும் പറയും. ആ പയ്യൻ ஏது? ആ പയ്യൻ ஏதுன்னு என்ன വിളിച്ചു ചോദിക്കുന്നു. നിന്നെ അറിഞ്ഞൂടാ ആർക്കും. അഭിനയത്തിൽ ഇപ്പൊ അറിഞ്ഞു വരുന്നു. നിന്നെ അറിഞ്ഞൂടാ കല്യാൺ. അവൻ ആരാ പയ്യൻ? ഗംഭീരായിരിക്കുന്നെന്ന്. നീ കൊട്ടേഷൻ കൊടുക്കണം. നീ പൈസ കൊടുക്കാൻ ഒക്കത്തില്ല. വാങ്ങിക്കുന്നവരും അല്ല അവര്. എനിക്ക് എനിക്ക് കമന്റ്സ് ഒന്നും എനിക്ക് വേറെ ഫോൺ ഇല്ലാത്തോണ്ടുള്ള കുഴപ്പമാണ്. ഞാൻ എന്തേലും നോക്കട്ടെ. വഴിയൊന്നും കല്യാണിനെ ഇതോടുകൂടി ലോകം മൊത്തം അറിയോടാ. നിന്റെ ഏറ്റവും ഒരു വലിയ ബ്രേക്ക് ആണ് ഈ മൗനരാഗം. നീ സമാധാനിക്ക്. രമ്യ പറയുന്നു. നലീഫ് യു ആർ സോ ഹാൻസം. താങ്ക് യു. താങ്ക് യു രമ്യ. താങ്ക് യു രമ്യ. താങ്ക് യു. നലീഫ് എത്ര രൂപ കൊടുത്തടാ? അത് എത്ര രൂപ കൊടുത്തടാ? കൊടുക്ക. ഓക്കേ, ഇപ്പൊ നമുക്ക് നമ്മൾ ഇത് 100-ാമത്തെ എപ്പിസോഡ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. എല്ലാരും എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ട് പിന്നെ നമുക്ക് ചെയ്യാം. ഓക്കേ, ഫസ്റ്റ് മൗനരാഗം സീരിയലിൽ നടിച്ചിരുന്നതുക്ക് உங்களுக்கு என்ன எக்ஸ்பீரியன்ஸ்? உங்க எக்ஸ்பீரியன்ஸ் சொல்லுங்க. എന്റെ പത്മിനി, ഇത് 100-ാം എപ്പിസോഡാണ്. നമ്മൾ എല്ലാരും കൂടെ ഒരുപോലെ ഒരുമിച്ച് നിൽക്കാമെങ്കിൽ തീർച്ചയായിട്ടും 100, 1000, 10,000 അങ്ങനെ നീണ്ടുപോകും. നമ്മളാരും ഒന്നും ആയിട്ടില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു. എപ്പോഴും ഇത് തന്നെ ആയിരിക്കണം. അത്ര നല്ലൊരു സീരിയലാണ്. നമ്മൾ ഇതിൽ കുറച്ചും കൂടെ അങ്ങോട്ടാകണം. ഞാൻ അഭിനയിച്ചിട്ട് വന്നിരിക്കണം. ബാലാജി എന്നെ ബാലാജി പറയത്തില്ലേ, അഭിനയിക്കാൻ മാത്രമല്ല അപ്പുറത്ത് ചെന്നിരുന്ന പിന്നെ അഭിനയിച്ചത് വീണ്ടും ആവർത്തിക്കുമെന്ന്. നമുക്ക് കുറച്ചുകൂടെ ഇതിലോട്ട് തന്നെ ഇതാകണം. നമുക്ക് ഇങ്ങനെ 10,000 അങ്ങനെ പോണം. ഇത് ഒരുപാട് പോണം. അതിന് നമ്മൾ എല്ലാരും ശ്രമിക്കണം കേട്ടോ. ഓരോ വ്യക്തികളും നല്ല സന്തോഷം. അല്ല, നമ്മളെ അഭിനയത്തിന് ആരും പൂർണ്ണരല്ലോ. ഞാൻ ഒന്നും ആയിട്ടില്ല തന്നെയാണ് എന്റെ എപ്പോഴും. പക്ഷെ നമുക്കൊരു ധൈര്യം എന്നാണ് അഭിനയിക്കുന്നതാണ് ഒരു ധൈര്യം. പക്ഷെ നമ്മൾ ഇത് അഭിനയിച്ചിട്ട് ശരിയായോ എന്ന് മാറി നമ്മൾ ചിന്തിക്കണം. എങ്കിലേ നമുക്ക് അഭിനയം ശരി വരത്തുള്ളൂ. വീണ്ടും അഭിനയിക്കണം. പറഞ്ഞ വാക്കുകൾ വീണ്ടും ആവർത്തിക്കണം. നമുക്ക് ഒരു മണിക്കൂർ നമ്മൾ ഇതിലേക്ക് തന്നെ, എന്റെ അറിവ് വെച്ച് ഞാൻ പറയണം, ഒരു മണിക്കൂർ നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിക്കണം. അപ്പൊ നമുക്ക് കുറച്ച് കൂടെ വരും കേട്ടാ. എനിക്ക് ഇതാണ് പറയാനുള്ളത് ഓരോ മക്കളോടും. താങ്ക് യു അമ്മ. താങ്ക് യു. നലീഫ്. ആ
സജീവ് ഹായ് എല്ലാവർക്കും സുഖമാണോ? ഹായ് എല്ലാവർക്കും നമസ്കാരം. സുഖം സുഖം. ശ്വേത മലയാളി അല്ലേ? ശ്രീജ ചോദിക്കുന്നു. ഇല്ല, ബംഗാളി. മുഹമ്മദ്. ഐഷു ഹായ്. എന്നെ കാണുമോ? ഒന്നുകൂടെ എക്സ്പീരിയൻസ്. എന്റെ എക്സ്പീരിയൻസ് എന്റെ മലയാളം അത്ര ഫ്ലുവൻസി ഇല്ല, അത് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താണ് നമുക്ക് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മലയാളത്തിൽ സംസാരിക്കാം. തെറ്റായാലും കുഴപ്പമില്ല അല്ലേ? എന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാം. ഇതാണ് എന്റെ ആദ്യത്തെ സീരിയലാ. ഇപ്പൊ നമുക്ക് നമ്മൾ ഒരുപാട് മോഡലിംഗ് ചെയ്തിട്ടുണ്ട്. ആ ഫീൽഡ് ഒക്കെ ടോട്ടലി ഡിഫറെന്റ് ആ. ഇപ്പൊ നമ്മള് സീരിയല്, അതും നമ്മള് ഫ്രം ദ ബിഗിനിങ് നമുക്ക് വന്നിട്ട് തമിഴാണ് നമുക്ക് ഏറ്റവും നമുക്ക് അറിഞ്ഞ സീരിയല. ഇവിടെ വന്നപ്പോ ആൾക്കാർ അറിയില്ല, ഇത് ഇത് ഇൻഡസ്ട്രി ഒക്കെ ഫുൾ ന്യൂ ഇൻഡസ്ട്രിയാ. ആൾക്കാരൊന്നും അറിയില്ല എങ്ങനെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഏതാണ് സീരിയൽ ആർട്ടിസ്റ്റ്, ഏതാണ് ജൂനിയർ, അത് ഒന്നും അറിയില്ല. പക്ഷെ അത് എനിക്ക് ഒരു എളുപ്പമായിട്ടുണ്ട്. എന്നാണ് നമ്മൾ ചിലപ്പോ നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ സീനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന നമുക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ട് അയ്യോ നമ്മൾ അഭിനയം എങ്ങനെയാണ്. ഇപ്പോ എല്ലാവരും നമുക്ക് ഈക്വൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായി. പിന്നെ അതില് ഐ വുഡ് ലൈക്ക് ടു താങ്ക് രമേശ് സർ, അവർ പ്രൊഡ്യൂസർ. സാറാണ് ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ഇവ്വളോ വിഷയങ്ങൾ പണി ഇപ്പൊ ഒരു ഇത് കൊടുത്തത്. ആൻഡ് മോർ ഓവർ ഓഡിയൻസ് വന്നിട്ട് അക്സെപ്റ്റ് പണത് ഒരു പെരിയ പെരിയ ഒരു വിഷയം. ഏന്നാ പുതുസാ ഒരു ഇൻഡസ്ട്രിക്ക് വന്ന് പുതുസാ ഒരു വിഷയം പണ്ടോ, ഓഡിയൻസ് അക്സെപ്റ്റ് പണ്ണാതാണ് ഇന്ന സീരിയൽ നല്ല പോകും. ஏன்னா இப்போ நம்ம சின்ன ஒரு கேரக்டர் பண்றோங்கிறது வேற. இப்போ நம்ம சின்ன ஒரு கேரக்டர் பண்றோம், அந்த கேரக்டர் நல்லா பண்ணாலும் ஓகேப்பா அடுத்த கேரக்டர் நல்லா பண்ணுவான், அதனால அந்த சீரியல் நல்லா போகணும் ஒரு இது இருக்கும். இது இப்போ இது நான் என் மேல ஒரு பெரிய ஒரு பாரம் இறங்கின மாதிரி. இப்போ நான் நல்லா பண்ணாதான் த்ரூ அவுட் த சீரியல் நல்லா போகும். என்னாலதான் ப்ரொடியூசரா இருக்கட்டும், அப்புறம் எங்களை சுத்தி வந்துட்டு நாங்க ஃப்ரேம்ல தெரியறது வெறும் ஒரு 10 பேரா இருக்கலாம், ஆனா எங்களை சுத்தி ஒரு 100 பேர் வேலை பார்த்துட்டே இருப்பாங்க. லைட் மேனா இருக்கணும், டெக்னீஷியன்ஸ் எல்லாருமே. ஸோ அவங்க எல்லாருக்கும் எப்போ வந்துட்டு ஒரு சக்சஸ் இருக்குன்னா நாங்கள் நல்லா பண்ணாத ஒரு சக்சஸ் இருக்கும், அந்த ஒரு மைண்ட் செட். இன்னொன்று இந்த சீரியல் பொறுத்த வரைக்கும் இந்த செட்டை பொறுத்த வரைக்கும் ஒரு ஃபேமிலி மாதிரி, அது ஃபர்ஸ்டே பத்மினி மேம் சொன்ன மாதிரி ஒரு ஃபேமிலி மாதிரி எப்பவுமே ஜாலியாக ஹாப்பியாக இருக்கும். நம்மளை எப்பவும் கம்ஃபர்ட்டாக வச்சுட்டே இருப்போம். அதில் ஸ்டார்டிங்கில் வந்துட்டு ரொம்ப கஷ்டப்பட்டது வந்துட்டு தர்ஷனா வேண்டும். தர்ஷனா ரொம்ப கஷ்டப்பட்டது. ஏன்னா ஸ்டார்டிங்கில் மலையாளம் ஒன்றும் அத்தனை ஃப்ளூயன்ஸாக மலையாளம் வருத்தில்ல, சுத்தமாகிட்டு வருத்தில்ல. ஞானங்கன்னா பின்னே பறஞ்சு மறைஞ்சு போகும். அவளு நல்லாயிட்டு அட்ஜஸ்ட் செய்யுது. பின்னே சாப்பு சேட்டா ஒரு நல்ல ஒரு பில்லராக இருந்தேன் ஸ்டார்டிங் இதுல. பின்ன நம்மளே வந்த ஒருபாடு டேரக்டர்ஸ்ல மனு சார், பின்ன இப்போ ஹாரிசன் சார். என் ஆக்டிங் ஒக்க ஞான ஒரு நல்லாயிட்டு இம்ப்ரூவ் செய்ததுனா அது இந்த ஹாரிசன் சாரான. பின்னே பத்மினி மேம், ஷி இஸ் வெரி க்யூட் அண்ட் ஸ்வீட், குட் மதர் இன் லா. கிரண் எப்படின்னு தெரியல. So, thank you so much. எல்லாரும் நல்லா பாக்குறாங்க. ஸோ இன்னும் பாருங்க, நீங்க நினைக்காத ஒரு புது புது ட்விஸ்ட் அண்ட் டர்ன்ஸ் அண்ட் வரும்போது. ஸோ எல்லாரும் காணாம் உறப்பாயிட்டு இல்லை. தேங்க்யூ. தமிழில் அபிநயிக்கணும்? இன்னும் அபிநயிச்சிட்டு இல்ல, உறப்பாயிட்டு இன்னும் ஒரு ஞான் பரையம். த்ரிசூர்காருக்கு ஒரு ஹாய் பரையும். த்ரிசூர் ஹாய். ஹாய் பேர் எந்த? തൃശ്ശൂർ ഉള്ളവർക്ക് ഒരു ഹായ് പറയാം. തൃശ്ശൂർ ഹായ്. ഹായ് ഹായ് പീപ്പിൾ ഫ്രം തൃശ്ശൂർ. ഓക്കേ അഞ്ചു. ആ ഓക്കേ. ഇന്നെ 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 നമുക്ക് ഒരു ഒരു സർപ്രൈസ് ന്യൂസ് ഒക്കെ ഉണ്ട്. എന്താണ് അറിയോ? 100 നമ്മൾ ഈ ഈ 100th എപ്പിസോഡ് ആയത് കൊണ്ട് നമ്മൾ ഒരു ന്യൂ മ്യൂസിക് ഒക്കെ റിലീസ് ചെയ്യാൻ പോണ്. ഇറ്റ്സ് ഓൾ ന്യൂ. ഓക്കേ, ഇറ്റ്സ് ഓൺലി ഫോർ അവർ മാൻവരാഗം. ഇറ്റ്സ് ലൈക്ക് ആൻ ഓഡിയോ ലഞ്ച്. നൗ വി കേം ഫോർ ലൈക്ക് ഫോർ ഓഡിയോ ലഞ്ച്. Yeah, at 7. பச்சே போலி CD ஆ ரிப்பன் கட் ஒண்ணு இல்ல. நம்ம லைவ் ஆயிட்டு நம்ம வியூவர்ஸ் பிரஷர் இல்ல. அது என்ன நரி பரையும் ஏஷனட். அது ஒரு வேர்ட் உண்டு இல்ல. வியூவர்ஸ் 100th எபிசோட் மலையாளத்துல பரையல்ல. என்ன
പ്രേക്ഷകർ ആ യേശുവിന്റെ പ്രേക്ഷകർക്ക് നമ്മൾ ലൈവ് ആയിട്ട് നമ്മൾ മ്യൂസിക് ഒക്കെ പബ്ലിഷ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ഇപ്പോഴും ഞാനും കേൾക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ഓക്കെ. സോ ഇറ്റ്സ് എ ലൈവ് ഓഡിയോ ലോഞ്ച്. നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ട് ഓഡിയോ ലോഞ്ച് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് നമ്മളെ സീരിയലില് ഫസ്റ്റ് ടൈം നമുക്ക് ചെയ്യാം ലൈവിൽ. ഓക്കെ, പക്ഷേ നമ്മൾ ലൈവില് ഇപ്പോൾ ഇടാൻ പറ്റുമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ എല്ലാവരുടെ സോഷ്യൽ മീഡിയ ലൈക്ക് ഏഷ്യാനെറ്റ് ഫേസ്ബുക്ക്, ഏഷ്യാനെറ്റ് ഇൻസ്റ്റാഗ്രാം, പിന്നെ നമ്മളെ എല്ലാവരും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അതിൽ കാണും. ഒരു അടിപൊളി മ്യൂസിക്, ഇതാണ് സർപ്രൈസ്. അഞ്ചു കല്യാണ എല്ലാം പേസണോ സാബു ചേട്ടാ, നിങ്ങൾ പേസിട്ടീങ്ക ഇല്ലയാ? സേതു അമ്മയുടെ സ്പീക്കർ ഓഫ് ആണ് കേട്ടോ. എടാ, മറ്റേ നവീനെ കുറിച്ച് നല്ല ഇതുണ്ട്. ആരാണ്, എന്താണ്, അവര് മലയാളത്തിൽ അഭിനയിക്കാഞ്ഞിട്ടാണ് അവരെ ചോദിക്കാത്തിരിക്കുന്നത്. പക്ഷെ ഭയങ്കര ട്രിപ്പ് എന്നാണ് പറയുന്നത്. ആളിനെ കാണുമെന്നല്ല, ജെന്റിൽമാൻ, ഭയങ്കര ട്രിപ്പ് എന്ന് പറയുന്ന ആളുകള്, ഗംഭീരം എന്നാണ് പറയുന്നത്. അറിയാമോ, അവര് മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ലാത്തോണ്ട് അതിനെ അറിഞ്ഞൂടാ. നിന്റെ മലയാളി അത്രേ ഉള്ളു കുഴപ്പം കേട്ടാ. നീ വലിയ ആളാവണ്ട, കൊടാ. ശരി ശരി. അവര് ശരി. എന്തോ എക്സ്പീരിയൻസ്? നല്ല അടിപൊളി എക്സ്പീരിയൻസ്, ഒന്നും പറയാനില്ല. നല്ലൊരു ലാംഗ്വേജ്, ഏറ്റവും കൂടുതൽ ലാംഗ്വേജ് പഠിക്കാൻ പറ്റി. ഇത് റൊമ്പ മെമ്മറബിൾ സീൻ. നമ്മള് ലാസ്റ്റ് വീക്ക് ഫൈറ്റ് ചെയ്തില്ലേ, അതാണ് നാ അടിച്ച സീനാ, നലീഫ് അടിച്ച സീനാ. നലീഫ് അടിച്ച സീൻ ഞാൻ സോറി. ഇത് വന്ന് ജസ്റ്റ് ഒരു ക്ലോസ് ഷോട്ട്, അവങ്ക റണ്ണപ്പ് ഒക്കെ എടുത്തിട്ട് വന്ന് മേലെ പൊതച്ചിട്ട്. അടിപൊളി ഫൈറ്റ് ഇല്ലേ, നൈസ് ഫൈറ്റ്. ആ നല്ല ഇത്, ഞങ്ങള് ലൈവ് ആയിട്ട് അടി വെച്ച് എവിടെയെങ്കിലും എനിക്ക് പോയി പൊട്ടി പോയി. ശ്വേതയൊക്കെ ഇങ്ങനെ ഓപ്ഷൻ ഇല്ല, നമ്മൾ ഡയറക്റ്റ് ചെയ്താൽ മാത്രം ഔട്ട്പുട്ട് കിട്ടും. ഞാൻ പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്തോ, പക്ഷേ അതൊരു നല്ല മെമ്മറബിൾ ഡേയാ. ഇല്ല അന്നേ എടുത്ത ഫുൾ സീക്വൻസ്. അതെ അതെ, നല്ല സീനായിരുന്നു. അതുകൊണ്ട് ഇൻട്രസ്റ്റ് ഇരുന്നു, അത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് കാണിച്ചു. ശരിക്കും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായി അങ്ങനെ ആ ഒരു ഇതായതുകൊണ്ട്. അതേ രീതിയിൽ തന്നെ നമ്മളെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുമല്ലോ ഒരു ഇൻട്രസ്റ്റ്. ആൾക്കാർ പല നിറയെ ആൾക്കാരൊക്കെ അത് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോ ഒരു ആശ്വാസം, ആശ്വാസല്ലേ, ഒരു നിമ്മതി. അതെ അതെ, തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പി ആയിട്ട്, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇതൊക്കെ അടി കീരക കൊണ്ടും എല്ലാം മറന്നു പോയി. അതെ അതെ അതെ, പിന്നെ മൊത്തം എനിക്ക് അടിയ, പിന്നെ ഫുൾ അടിയായത് തീരുമ്പോ ഫുൾ അടിയാ. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല എപ്പിസോഡ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. അതെ അതെ, നോക്കാം നോക്കാം. കഥ പറയണ്ട, കഥ പറയല്ല, എന്നാലും പറയൂല. ഇനി നമ്മൾ ഉള്ള സീരിയൻസ് ഇന്ന് വരുമ്പോൾ എപ്പിസോഡ്സ് എല്ലാം നമ്മള് മൊത്ത ഒരു എല്ലാ ഫാമിലിയൊക്കെ ഉണ്ടല്ലേ. അതെ പൊളി. ഇതുവരെ കിരൺ, ഇതുവരെ ആൾക്കാർ കിരൺ കല്യാണി, കിരൺ കണ്യാണി അങ്ങനെ കണ്ടിട്ട് ഇപ്പൊ കണ്ടപ്പോ, പക്ഷേ എവിടെയും നമ്മൾ സീരിയൽ ഡീവേറ്റ് ആയില്ല. എല്ലാം ഇറ്റ്സ് എ ക്ലോസ് സർഫേസ് ആ, പക്ഷേ അത് ഒരു നല്ല ഒരു റിതം. ആ യെസ് യെസ്. ഞാൻ നിങ്ങളോട് എല്ലാരോടും ഒരു കാര്യം വന്നപ്പോ പറഞ്ഞായിരുന്നു, നിങ്ങൾ കഴിയുന്നത് മലയാളം സംസാരിക്കണേന്ന്. പപ്പിനെ, പപ്പിനെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞു, പപ്പിനെ മലയാളം സംസാരിക്കേ, അമ്മ ഇവിടെ വാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് എല്ലാരോടും ഞാൻ പറഞ്ഞു, മലയാളം സംസാരിക്കുകയും മലയാളം സംസാരിക്കുകയെന്ന്. നലീഫ്, എനിക്ക് ആ പേര് വരുന്നത് നവീൻ വരും, യൂസഫലിന്നും വരും, മറ്റത് വരത്തില്ല. നലീഫ് അതെനിക്ക് പറയാൻ എത്ര കിട്ടുന്നില്ല. നവീൻ അതെനിക്ക് നോക്കും. യൂസഫലി, ഞാൻ യൂസഫലി എന്ന് വിളിച്ചോളാം കേട്ടോ. യൂസഫലി
അപ്പൊ ഞാൻ ജോസഫില് പിന്നെയും മലയാളം കൊള്ളാം ഒരുവിധം ഒക്കുന്നുണ്ട്, നാന നൂന എന്നൊക്കെ പറയുന്നെങ്കിൽ കൊള്ളാം. പത്മിനി ഒന്നും മലയാളം സംസാരിക്കത്തേ ഇല്ല. നിങ്ങൾ അവിടെ പോകുമ്പോഴും അവരുടെ ഒക്കെ മലയാളം സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു, എങ്കിലല്ലേ നമുക്കൊരു ഇത് വരത്തുള്ളൂ. മലയാളം സംസാരിക്കും പത്മിനി. ശരി, ഓക്കെ, ശരി ശരി അമ്മേ. ഐശ്വര്യ ഇല്ലേ? ഐശ്വര്യ ഇല്ലേ? അവിടെ എങ്ങും ഐശ്വര്യ ഇരിക്കാലേ? രണ്ടുമൂന്ന് പ്രാവശ്യം മുഖം കാണിച്ചിട്ട് പാമ്പറ ഊമയായിപ്പോയി. അത് നമ്മൾ സഹിച്ചാലും പറ്റത്തുള്ളു. ഊമയായത് നമ്മൾ സഹിച്ചോളാം, എന്ത് ചെയ്യാനാ, നമുക്ക് സഹിക്കാം. എനിക്ക് ദേഷ്യമാണ്, നിങ്ങളുടെ മകളല്ലേ, എനിക്ക് ദേഷ്യമാണ് ആ ഊമയോട്. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യ, അതിനെ ഒന്ന് കാണിക്ക്, അതെന്റെ ഒരു സന്തോഷമാണ്. നിങ്ങൾ കാണിച്ച് കാണിച്ച് വിട്. ഇല്ല, അഞ്ജു വന്നിട്ടങ്ങ് പോയല്ലോ, പിന്നെയും കാണുന്നില്ല. ദർശന ഇല്ലേ? എല്ലാവർക്കും ആ ശരി ശരി. പിന്നെ പിന്നെ നമ്മളെ മ്യൂസിക് വീഡിയോ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവരും സർപ്രൈസ്. അത് നീ അവിടെ പോയി ഡിസ്ക്രിപ്ഷൻ കണ്ടാൽ അറിയും. ഓക്കെ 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 ഓക്കെ. എല്ലാ ഏഷ്യനെറ്റിലെ എല്ലാ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാത്തിലും ഇട്ടിട്ടുണ്ട് മോണരാഗത്തിന്റെ ന്യൂ മ്യൂസിക് വീഡിയോ. ഓക്കെ, എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് പോയി കണ്ടോ. കണ്ടു ഒരു ലൈക്ക്, യൂട്യൂബ് ആണെങ്കിൽ ഒരു ലൈക്ക് ഷെയർ കമന്റ് കണ്ടോ. എന്തായാലും പറവില്ല, പോസിറ്റീവ് നെഗറ്റീവ് എന്തായാലും കുഴപ്പമില്ല. പിന്നെ കമന്റ്സ് ഒക്കെ വായിക്കാടാ, സബ്ജാനാണോ വായിക്കുന്നത് കമന്റ്സ്? കടുപ്പിട്ട മറന്നു പോയാ, കമന്റ്സ് വായിക്കാ. വായിക്കാനുള്ള സമയം കിട്ടുന്നില്ലല്ലോ. വിശേഷം നന്ദു ചോദിക്കുന്നു, വിശേഷം സുഖം തന്നെ. ഹായ് കിരൺ. ഹായ് കിരൺ, തൃശ്ശൂരിലുള്ള ഞങ്ങൾ എല്ലാവരും കട്ട സപ്പോർട്ട് ആണ് കേട്ടോ. സൂപ്പർ ആക്ടിങ്. താങ്ക് യു സോ മച്ച് ഓൾ ദ പീപ്പിൾ ഫ്രം തൃശ്ശൂർ ആൻഡ് ഓൾ ദ പീപ്പിൾ. ഇവിടെയുള്ള അമ്മമാർക്കും എല്ലാവർക്കും ഒരു ഹായ് പറയൂ. യാർ കിരൺ? ആ അത് തന്നെ, നീ തന്നെ. ഹായ്. ആ കല്യാൺ പൊളി, ശ്വേത പറയുന്നു. ലീന പീറ്റർ, യുഎസിന്റെ കമന്റ്സ് വായിക്കൂ പ്ലീസ്. വായിക്കുന്നുണ്ട് വായിക്കുന്നുണ്ട്. ശ്വേത വീണ്ടും പറയുന്നു, കല്യാണി പ്ലീസ് സ്റ്റോപ്പ്. താങ്ക് യു സോ മച്ച് ശ്വേത. ഞാൻ വിചാരിച്ചു നമ്മുടെ ശ്വേത തന്നെ വരുന്നിട്ട് മെസ്സേജ് അയക്കുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യണ്ടെങ്കിലും. സജീവ് ആലപ്പുഴ, സേതു അമ്മ ഒത്തിരി സന്തോഷം ഇതിൽ കാണാൻ സാധിച്ചതിൽ. സേതുമാം ഒരു ഹായ് പറയുമോ പ്ലീസ്. ലീന പറയുന്നു, സേതു അമ്മയോട് ഒരു ഹായ് പറയാം. ലീനയോട് ഹായ് പറയാം. സ്വാതി ചോദിക്കുന്നു, ശ്വേത സംസാരിക്കില്ലേ? സജീവ് ആലപ്പി, കുവൈറ്റിലുള്ളവർക്ക് ഒരു ഹായ് പറയുമോ? ഹായ് സജീവ്. ഹായ് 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 സജീവ്. അഞ്ജു പേസ്, ശ്വേത പേസ്. ഗോകുൽ ശങ്കർ, കല്ലു സുഖമാണോ? കല്യാണി കല്യാണി കൊള്ളാല്ലേ. ശ്വേതാശിവൻ, കല്യാൺ നിനക്ക് ഓർമ്മയില്ലേ, ഞാൻ ഇൻസ്റ്റയിൽ നമ്മൾ തമ്മിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ശേത ആരാണെങ്കിലും കൊള്ളാം, പറയിപ്പിക്കരുത്. ഷഫീല, ഐഷു ഒന്ന് സംസാരിക്കൂ പ്ലീസ്. തമ്പുരു, കല്യാൺ ചേട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ല. എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഞാൻ റിജാസ്, ഞാൻ റെഗുലർ വ്യൂർ ആണ്. ഹായ് വിക്രം. രമ്യ രാജേഷ്, ഒരു ഹായ് ഞങ്ങളോടും പറയൂ.
ഹായ് ഹായ് രജേഷ് നന്ദു നന്ദു സാബു ചേട്ടാ എന്റെ പേര് രമ്യ എന്നാണ് ഞാൻ എല്ലാവരും തിരക്കി എന്ന് പറയുമ്പോ എല്ലാവരും കേൾക്കുന്നുണ്ട് പക്ഷെ ഞാൻ മാത്രമേ കമന്റ് കാണുന്നുള്ളൂ അതാണ് പ്രശ്നം വായിക്കാൻ കിട്ടുന്ന സമയത്ത് എല്ലാ കമന്റ്സ് ഞാൻ വായിക്കുന്നുണ്ട് സജന മനോ ഹായ് ഓൾ ലവ് യു രേഷ്മ എസ് നായർ എല്ലാവർക്കും സുഖമാണോ കല്യാണേ നിനക്കാണല്ലോ ഫാൻസ് എനിക്ക് മനസ്സിലായി നമുക്ക് അവിടെ കാണാം ഇങ്ങനെയൊക്കെ പറയാതെ പ്രേക്ഷകരൊക്കെ എന്ത് വിചാരിക്കും അറിയോ ഇത്രയും മാന്യനും പയ്യനെ പറ്റി ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ നസ്രീന റിജാസ് കോവിഡ് കാരണം ഷൂട്ടിംഗ് നിർത്തുമോ വി ആർ വെയിറ്റിംഗ് നെക്സ്റ്റ് എപ്പിസോഡ്സ് ഇപ്പൊ ഒരാഴ്ചത്തേക്ക് ട്രിവാൻഡ്രത്ത് ട്രിപ്പിൾ ലോക്ക്ഡൌൺ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് ഷൂട്ടിംഗ് എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കുമെന്ന് കരുതുന്നു ജാസ്മിൻ ഹായ് വിക്രം നിനക്ക് മാത്രമേ ഉള്ളൂടെ അഞ്ജന സുജിൻ കല്യാണി സംസാരിക്കില്ലേ പൈസ വേണോ എന്തോ പൈസ എന്തോ എന്തോ പൈസ എന്തോ എങ്ങനെന്തോ ഉദ്ദേശിച്ചത് തമ്പുരു ഹായ് പറഞ്ഞില്ല എന്നാണ് തമ്പുരുവിനോട് ഹായ് പറയൂ എല്ലാരും ഹായ് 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 സരയു എവിടെ തരയു ചെറിയ ശാരീരിക അസ്വസ്ഥത കാരണം വിശ്രമത്തിലാണ് ഇടാൻ പറ്റിയിട്ടില്ല പിന്നെ ശ്വേതാശിവൻ പിന്നെ ഞാൻ സോണിയുടെ കട്ട ഫാനാണ് താങ്ക് യു അരുൺ ചേട്ടൻ വന്നില്ല അരുൺ ചേട്ടനെ വിളിച്ചില്ലായിരുന്നു ഹോസ്പിറ്റലിലാണ് ഓക്കെ ശ്വേത സേ സംതിങ് ദേവനന്ദ വിക്രം ഒരു പാട്ട് പാടുമോ വിക്രം ഒരു പാട്ട് പാടുപ്പാ എന്തിനാണ് ഈ പാട്ട് അപ്പങ്ങൾ ആ പാട്ട് പാടിയോണ്ട ിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കൊടിയെടുക്കാൻ വാ മുണ്ടകം കൊയ്ത്ത് കഴിഞ്ഞു ആശക്കിൽ പോകും നേരം കൊണ്ടൊരു കൂടൊരു അയ്യോ സോറി കേട്ടോ ലിറിക്സ് അറിയത്തില്ല ഇത്രയും പോരെ ധാരാളം സൂപ്പർ സൂപ്പർ ജാസ്മിൻ ഹാരിസ് ഒരു ഹായ് പറയൂ കല്യാൺ ഹായ് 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 ജാസ്മിൻ പ്രേക്ഷകർ ചോദിച്ചാൽ മാത്രമേ ഞാൻ പാടത്തുള്ളൂ കാദംബരി ചേച്ചി ഇപ്പൊ കാണാറില്ലല്ലോ കാദംബരി ചേച്ചി ഉടനെ തന്നെ വരുന്നതാണ് ഹായ് കിരൺ ചേട്ടാ ആൻഡ് ആൾ എല്ലാവരും പൊളിയാണ് ലിൻസി പറയുന്നു താങ്ക് യു ലിൻസി ഹായ് ഹായ് ലിൻസി ഹായ് മെസ്സേജുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട് ഒരെണ്ണം വായിച്ചോണ്ടിരിക്കുമ്പോ അടുത്ത് കയറിപ്പോ അതുകൊണ്ട് പലരുടെയും വിലപ്പെട്ട മെസ്സേജുകൾ രമ്യ രാജേഷ് സീതു അമ്മ സുഖമാണോ സുഖമാണ് സുഖമാണെന്ന് പറഞ്ഞേക്കണം സുഖമാണ് സജീവ് ആലപ്പുഴയും ഒത്തിരി സന്തോഷം സ്വാഭാവികമായി ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തിരക്കിന്റെ സമയത്തിലൂടെ ഞങ്ങളായിട്ട് കാണുന്നതിലും സാജൻ ഹായ് കിരൺ ബ്രോ ഹായ് ഹായ് സാജൻ സീമ വിനു ഹലോ എനിക്ക് റിപ്ലൈ ഇല്ല റിപ്ലൈ വന്നല്ലോ സീമ ഹായ് ഹായ്
റീന ആന്റണി വിക്രം സൂപ്പർ സോങ്. നൈസ്. ഓ താങ്ക് യു സോ മച്ച്. ശ്രീദാശിവൻ കല്യാണ ചേട്ടൻ പാടില്ലേ? ഞാൻ പാടുപെടും ഇങ്ങനാണെങ്കിൽ. സാബു സാബു ചേട്ടാ നിങ്ങൾ ഫോൺ വോളിയൂം റെഡി ചെയ്തോ? ഞാൻ ഫോൺ അല്ല യൂസ് ചെയ്യുന്നത്. ഐ തിങ്ക് ദി ബ്ലൂടൂത്ത്. ஓகே அஞ்சு ஏதாவது பாட் பாடு அஞ்சு ப்ளீஸ். ஜீவாம்சம் லாஸ்ட் டைம் உனக்காக வாழ நினைக்கிறேன் பாடுனேன். தபு சேடா ப்ளூடூத் எதெங்கில பிரச்சனை உண்டு ஒரு நாய்ஸ் ஒக்க வரணுண்டு. நான் இது ஆஃப் செய்து நோக்கட்டே. ஓ சரி சரி சரி. ஒரு நாய்ஸ் நாய்ஸ் ஒரு ஐ திங்க் இயர்போன்ஸ் எடுத்து அஞ்சு இயர்போன்ஸ் வேண்டாம். நானா ஆமா ஆ ஓகே பாட்டு பாடு அஞ்சு. எந்த பாட்டு பாடுற? இப்போ பாட்டு பாடுறதுக்கு மூட் இல்ல. அதால ஒரு பாட்டு பாடி போற பாடு பாடு பாடு. அது யாரு? விஜய் ஜெயா. எனக்கு ஒரு ஹாய் பரையமோ? ஹாய் விஜய். ஹாய் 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 அஞ்சுஷா. அஞ்சுஷா தேவி. ஹாய் ஐசு. ஐசு ஹாய். சுஜா Sudhir, good evening, Kiran sir and Kalyani madam, Sweda madam, Vikram sir, Rahul. Hi, hi. Hi, Suja, hi. Kalyan, varakyam padichu mutte. Endayil adikittu. Padappu illa, tharakkedilla, tatti muttiyekku varachu povunu. Thala varakyam padichu, thala thala, kannu, mooku, vaay idakke. Ini baaki kuda padikanam. Jibin Chippi, enikku Mounaragam serial oru vaadu ishtamaana. Thank you. Thank you. Yasmin, Kalyani drawing cheyumo? Deva. Enna? Kedilla Kalyani? Drawing. Drawing cheyyo seri. Ellavarum koodi oru group song. Iyyo ellarum kooda paadi kaniya nalla rasam irikkum ninathude. Happy birthday to you dhaan paadano. Adhu. അല്ലെ ഒറ്റയ്ക്ക് ഒരു സംഘാടനം ആലോചിച്ചാലോ? കല്യാൺ പാടും. കല്യാൺ പാടും ഗ്രൂപ്പ് സോങ്. ഒറ്റയ്ക്ക് പാടും. ഞാൻ ഒറ്റയ്ക്ക് ഇവർക്കും കൂടെ അറിയാം തമിഴ് അല്ല പറ്റത്തുള്ളൂ, മലയാളം പാട്ട് ഇവർക്ക് അറിയില്ലല്ലോ. ദീപ ഒരു ഹലോ പറയുമോ? ജാസ്മിൻ അല്ല, ജാസ്മിൻ ചോദിക്കുന്നു. ജാസ്മിൻ ദീപ ഒരു ഹായ് പറയാം. ഹായ് ഹായ് വിഷ്ണു. കിരൺ ബ്രോ, നൈസ് ലുക്ക്. താങ്ക് യു വിഷ്ണു ബ്രോ. ശ്രീത ചേച്ചി, സൗണ്ട് സൂപ്പർ ആണ്. അനുശ്രീ പറയുന്നു. ഒരു ഹിന്ദി സോങ് പാടുമോ പ്ലീസ്? ആരോടാണ്? அது ஒரு பாட்டு தான் எனக்கு தெரியும். நான் எப்பவுமே அந்த பாட்டு தான் பாடுவேன். இப்போ வேண்டாம், அது போர் ஆயிடுச்சு. நெக்ஸ்ட் லைவுக்கு நான் புது பாட்டு கத்துக்கிட்டு. ஜினேஷ், எனக்கும் ஒரு ஹாய். ஹாய் ஜினேஷ். பத்து மேம். தீபமாம் பாடு. இது கழிஞ்சு கிரண் ஒரு பாட்டு பாடு. ஹிந்தி வெர்ஷன் தீரும் போதைக்கு நான் தமிழ்ல அதை கண்டிப்பாக. கிரண் ரெண்டு பேரும் சேர்ந்து பாடலாம் அந்த பாட்டு. ஹிந்தி வெர்ஷன், நான் தமிழ் வெர்ஷன். ஓகே அனுஜா, சேதோமா ஒரு ஹாய் பரையும். ஓகே பத்மம் இஸ் கோயிங் டு சிங் எ சாங். கம் ஆன். 3, 2, 1, go. ஜரா ஜரா பஹக்தா ஹை மஹக்தா ஹை
आज तू मेरा तन बदन, मैं प्यासी हूँ मुझे भर ले अपनी बाहों में है मेरे कसम। पदम श्वास पदम तुम बेरा गिरे നല്ല പാട്ട് പാടാനല്ല ഒരു ഹിന്ദി പാട്ട് ഇത് നമ്മളെ കൊണ്ടെല്ലാം പാടിപ്പിച്ചിട്ട് ലാസ്റ്റ് പുള്ളി അടിപൊളിയായിട്ട് പാടി നമ്മളെ തകർത്ത് കളയും. ഇത് സൈക്കോളജിക്കൽ അഞ്ചു മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് സാബു നല്ല പാട്ടുകാരനാണെന്ന്. അതുകൊണ്ട് ഒരു ഹിന്ദി പാട്ട് പാട് കേക്കട്ടെ. ഹിന്ദി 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 സുഹാനി ऐसी मिट्टी घड़ी आज तक नहीं मिली आज से पहले. അർത്ഥം അറിഞ്ഞുണ്ടെങ്കിൽ ആ ശബ്ദത്തിന് തന്നിരിക്കുന്നു കയ്യടി, ശബ്ദത്തിന് വലിയ കയ്യടി. അവളെന്താ ഒളിച്ചിരിക്കുന്ന? ഒരു പാട്ട് പാടാൻ പറ അവളുടെ അടുത്ത്. കൊച്ചു പെണ്ണല്ലേ, പാടടി ഒരു പാട്ട്. അഞ്ചു പാട്ട് പാടാൻ പറയുന്നത് കേട്ടോ. ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്. ഞാൻ വരെ പാടിയില്ലയോ? അതാണ് അവൻ പാടി, പിന്നെയാണ് അഞ്ചുവിന് പാടാം. പാടഞ്ചു കളിയാക്കിയോ നീ താരമാടാ. അയ്യോ നിന്റെ ടൈം കിടക്കുന്നതേ ഉള്ളു, ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് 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 അങ്ങോട്ട്. രമ്യ രാജേഷ് ഒരു പാട്ട് പാടാം. അല്ല എന്റെ മോനെ, എന്റെ ശബ്ദം എല്ലാം പോയി, എനിക്ക് കൊറോണ പേടിച്ച് ശബ്ദം പോയി കിടക്കുമോ ഇപ്പൊ? കൊറോണ കൊറോണ എന്നൊറ്റ വിചാരം. ഞാനും നിങ്ങൾ എന്നെ ജോസ് വിളിക്കുമ്പോ ഞാൻ മേളിൽ കൊറോണയ്ക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകാം, എനിക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകാൻ വേണ്ടി എക്സസൈസ് നടത്തുമായിരുന്നു ടെറസിന്റെ മേളിൽ പോയിന്ന്. അപ്പോഴിന്ന് ഞാൻ ചാടി ഓടി വരിക ചെയ്തത് കൊറോണയെ ഇടിച്ചു തകർക്കാനുള്ള. അതുകൊണ്ട് ശബ്ദങ്ങളെല്ലാം പോയിരിക്കുക. ഞാൻ ഇപ്പൊ പാടില്ലേ? എങ്ക പാടിനേ? ഏ പാടിനേ തമിഴ് വേർഷൻ. ഞാൻ പറഞ്ഞ സാബു ചേട്ടാ ഇവൻ ബുദ്ധിമാനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ മനസ്സിലായി. ആദിര മുരളി, ഹായ് ഐഷു, ലുക്കിംഗ് ക്യൂട്ട് ആൻഡ് കല്യാൺ ബ്രോ, കല്യാൺ ടു കല്യാൺ. താങ്ക്യൂ സോ മച്ച്. ഹായ് ബാലാജി. ആ ബാലാജി വന്നോ? വന്നോ. ആ ബാലാജി, എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. നൂറാം ദിവസം ആഘോഷിക്കുന്ന ടീമിനെ ടീമിന് സേതു അമ്മ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാലാജി എടുത്ത്, ബാലാജി മിണ്ടാതിരിക്കായിരുന്നു. ബാലാജി അവിടെ നിന്ന് ചോദിക്കാതെ മിണ്ടാതെ ഒതുങ്ങിയിരിക്കായിരുന്നു. ആ ഞാൻ എല്ലാവർക്കും ഒരു വിഷ് പറയാൻ വേണ്ടി. ഓക്കെ ഓക്കെ, സന്തോഷമായി. ദിവസം ആഘോഷിക്കുന്ന നമ്മുടെ എല്ലാ ടീമിനും എല്ലാ ഇതും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ആയുര ആരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. നമ്മളുടെ ഈ ട്രിപ്പിൾ ലോക്ക്ഡൌൺ ഒക്കെ മാറി ഈ മഹാമാരിയൊക്കെ അതിജീവിച്ച് നമ്മൾ വീണ്ടും ഒത്തൊരുമയോടു കൂടി എല്ലാവർക്കും അഭിനയിക്കാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഇപ്പൊ ഇതാണ്, നമുക്ക് എല്ലാവർക്കും കലാകാരന്മാർക്ക് മറ്റുള്ളവർക്ക് ഒരുപാട്, ഇപ്പൊ ട്രിവാൻഡ്രത്ത് തന്നെ കേസസ് കണ്ടില്ലേ, ഒരുപാട് കേസസ് ആണ് ട്രിവാൻഡ്രത്ത് ഉള്ളത്. ഇന്ന് തന്നെ സമ്പർക്കം വഴി 64, 68 ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും മാറിക്കിട്ടട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ നമ്മുടെ എന്താ പറയണ സീരിയലും മാത്രമല്ല ജനജീവിതം മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഞാൻ എല്ലാവർക്കും ഹായ് പറയാൻ വേണ്ടി വന്നു, എല്ലാവർക്കും ആശംസ പറയാൻ വേണ്ടി വന്നു. തിരക്കാണ്, അപ്പോ എല്ലാവർക്കും, ആരെയും കാണുന്നില്ല, സേതു അമ്മ മാത്രം. ഹായ് പത്മിനി, ഹായ് ഹായ് ചേട്ടാ, ഹായ് കല്യാണി, വേറെ ആരും കാണുന്നില്ലല്ലോ. ണ്ടല്ലോ എല്ലാരും തന്നെ. അത് ജസ്റ്റ് ബാലാജിയുടെ സ്വൈപ്പ് ചെയ്ത് നോക്ക്, സ്വൈപ്പ് ചെയ്ത് നോക്ക്. സ്വൈപ്പ് ചെയ്താ കാണാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കല്യാണുണ്ട്, കല്യാണിന്റെ പേരുണ്ട്. നമസ്കാരം.
Balaji, please share your experience working in Mauna Ragam. These 100 episodes. Team, ellarum nalla cooperative aanu. Nalla interesting guys, everybody good actors, good human beings. Appo ellarum super aalkaraanu. Nice mood aanu. Appo all the best. Okay. Seri, bye. Thank you. Thank you. Bye-bye. Bye-bye. Take care. Bye-bye. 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 നമുക്ക് പോയി മൗനരാഗത്തിന്റെ ന്യൂ സോങ് ഒക്കെ ഒന്ന് കേൾക്കാം. പിന്നെ ശ്വേത ഒന്നും സംസാരിച്ചില്ല. ആമാ നിങ്ങ പേസ വിട്ടതന പേസരുതുക്ക്. ഓക്കേ ഇപ്പോ പേസ്. ഇപ്പോ ഇപ്പോ പേസുങ്ക. നിങ്ങ ഇപ്പോ കൊഞ്ച പേസ്. പേസിട്ട് ഒരു പാട്ട് പാടിട്. ഓക്കേയാ. ரொம்ப ഷൈയർ. കല്യാൺ അത് ഏത് സംഗലയാ? ഹലോ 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 സ്റ്റോപ്പ് ഇറ്റ്. ഓക്കേ. சாபுச்சிட்ட போயா? கம் ஆன் சாஜோ, சாபுச்சிட்டா. ஐயோ சாபுச்சிட்ட போய் சாபுச்சிட்ட போயா? ம் ஐயோ பையன் கமெண்ட் ஆரி வச்சிருக்கான். இல்ல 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 நான் உண்டு நான் ஜஸ்ட் வெரி கமெண்ட் ரைட் ஏதோ சாபுச்சிட்டா. வே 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 பாலாஜி சார்ன்ட ஆக்டிங் வளரே நேச்சுரல் ആണ്. துவ்யாரகு ஐஷு என்ன மண்டாதிருக்கனே ரியல் ஐட் ஊமையானோ? The episode we are waiting, Arena Anthony. Anchu, please sing a song. Sweda Sivan, Sweda Sivan, Sweda Sweda Chechi. Enne orme undo. Nammal Instagram chat cheedittundu. Enda? Sweda Sivan. Enna solranga? அவங்க நீங்களுமாயிட்ட சாட் செய்துட்டோம் இன்ஸ்டாகிராம்க்குள்ள மெசேஜ் பண்ணிட்டு இருக்கோம். இன்ன இன்ன வாய்ஸ் விட்டத ஓர்மையுண்டோ? ஆல் தி பெஸ்ட் ஃபுல் க்ரூ ரீனா அண்ட் ஐ. थैंक यू ரீனா. थैंक यू. थैंक यू ரீனா. थैंक यू ரீனா. அஞ்சு ஜெச்சி ஒரு பாட்டு. பாட்டு பாடுங்க. நிதின் சேதுலட்சுமி அம்மா நமஸ்காரம். അഞ്ജുശ്രീ സാധാരണ പാട്ട് പാടാൻ പറയുമ്പോ അപ്പ പാടുന്ന വ്യക്തിയായിരുന്നല്ലോ, ഇന്ന് എന്തോ പറ്റി? മിനി നജീബ്, വിക്രം ചേട്ടാ, സ്മൈൽ സൂപ്പർ. താങ്ക് യു സോ മച്ച്. ഖലീഫിക്ക ഒരു ഹായ് പറയൂ. ഹായ്. അനിക്ക പറയുന്നു, കിരൺ വിക്രമിന് നല്ല ഇടി കൊടുക്കണം. ഓ ഇനി കൊടുക്കാം. ഇനി വരുന്ന എപ്പിസോഡ് കണ്ട ഫുൾ ഐഡിയ. എല്ലാരും കൂടെ എന്നെ തല്ലി കൊല്ലണ. അമ്മയുടെയും നടി, അച്ഛന്റെയും നടി. ആദിര മുരളി, ഇതിൽ ആരൊക്കെയാണ് തമിഴ്? ഇതില് തമിഴ് എന്ന് പറയുന്നത് നലീഫ് ആൻഡ് ശ്വേത, സോറി ക്യാരക്ടർ ആയിട്ട് പറയണേ കിരൺ, ഐഷു, സോണിയ, സോണിയ, ഐഷു, നാ കൂട, അല്ല ദീപ തമിഴാണ്, ദീപ കന്നഡ. നാ ഹാഫ് തമിഴ് ഹാഫ് കന്നഡ. ആ പിന്നെ കല്യാൺ മലയാളി. ഐഷു, വൈ ഡോണ്ട് യു പ്രപ്പോസ് കിരൺ? വിക്രോ ഉന്നോട് കാതല്ല കല്യാൺ കിരണുക്ക് സൊല്ലണം. ഓക്കേ, എപ്പി സൊല്ലുക. என்ன சொன்னா சொல்லு, எனக்கு நீ ஒருபாடு இஷ்டம், நீயான் இந்த ஜீவன். பின்ன முடிக்கவே இல்ல அதுக்குள்ள.
ஓகே, இது இது எதுன வேண்டியான்னு லவ் வந்தது, அயலோட இருந்து ஹெல்ப் எதுல அதுன வேண்டியா, பின்னே நீண்ட சத்தம் இல்லன்னு அறிஞ்சும் பின்னே ஓகே பறந்துல அதுன வேண்டியா, பின்னே கிரண் ஒரு கேரக்டர் வேண்டியா, எதுன வேண்டியா? கிரண், கிரண், கிரண்னால இஷ்டம். பின்ன அது எந்த சீரியல் பறையாத்தது? அது இனி வரணும் எபிசோட்ஸ் இல்லையே. எஸ் என் வரணும் எபிசோடு ஆதியம் காட்சி இனி அதான். பட் எவ்வளவு நல்லா ப்ரப்போஸ் பண்ணா. അമ്മമ്മ ഒരു പാട്ട് പാടുമോ? ശ്വേതാശിവൻ ചോദിക്കുന്നു. ശ്വേതമ്മ ഒരു പാട്ട് പാടുവന്നു. കാലാവസ്ഥ മോശമായതിനാൽ അല്ലേ? ഞാൻ പറയണോ? ഞാൻ പറഞ്ഞില്ലായിരുന്നു, എനിക്ക് ശബ്ദമൊക്കെ പോയി. തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. கிரண்ணாய் மாறிடு. இப்போ நீ கல்யாணிக்கு ஒரு ப்ரப்போசல் பண்ணணுமே. ഈ മിണ്ടാ പ്രാണികൾ എനിക്ക് ഇഷ്ടം. എന്റെ ജീവൻ മനസ്സിലായില്ല. എന്താണ്? എല്ലാം മനസ്സിലായി. അല്ലടാ കല്യാണ, നമുക്ക് എല്ലാം മനസ്സിലായി. മനസ്സിലായി, എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇത്രയും പ്രതീക്ഷയില്ല ഞങ്ങള്. ഓ, ப்ரொபோசல் அது ஒண்ணு நமக்கு வரணில்ல. உமா வெறதே போயிட்டு இருந்தேன். இனி சீரியல்ல நீங்களே காணோம். இனி ஒருபாடு ப்ரொபோசல், ஒருபாடு டிஃபரன்ஸ் உறப்பாயிட்டு உண்டு. ஒருபாடு ப்ரொபோசலோ மனசிலாயில்ல? ஒருபாடு ப்ரொபோசல் இல்ல இல்லையா, நம்ம டிஃபரெண்ட் டிஃபரெண்ட் ஆயிட்டு கிரண் கல்யாணி ப்ரொபோஸ் செய்யும். அதான் ஒருபாடு ப்ரொபோசல், ஒருபாடு. அதான் நீ ஒரு ட்ரெய்லர் காமிச்சா அவங்களுக்கு சீரியல் பாக்குறதுக்கு இன்ட்ரெஸ்ட் இருக்கும். ஒரு ட்ரெய்லர் காமி. ஒரு பாட்டு பாடிடு கல்யாணிக்காக, வித் எக்ஸ்பிரஷன்ஸ் அண்ட் ஹேண்ட் மூவ்மென்ட்ஸ். அஞ்சு கிரண் நலி, ஒரு பாட்டு இல்லைன்னா ஒரு டைலாக் ஒரு மூவில இருந்து ஒரு ப்ரப்போஸ் பண்ற மாதிரி. அஞ்சு இல்லையா? ஓகே ஓகே ஓகே, டைலாக் ஒரு டைலாக் மூவி டைலாக். ஹாய் கல்யாணி, நான் கிரண். நான் சொல்லியாகணும், நீ அஃப்லா அழகு. இங்க யாருக்கு ஒரு அழக பாத்துக்க மாட்டேன். ஆ, நம்ம லவ் வித்யூ. முன்தினம் பார்த்தேனே, சொன்னாக நெஞ்சமும் புண்ணானதே. இத்தனை நாளாக உன்னை நான் காணாமல் எங்கு நான் போனேனோ. நாட்களும் வீணானதே. வானத்தில் நீ வெண்ணிலன் ஏக்கத்தில் நான் தெரிவதம். இப்பொழுது என்னோடு வந்தால் என்ன? கேண்டீன்க்கு போய் காஃபி போட்டால் என்ன? தங்கச்சி, நீ வீட்டுக்கு வா, அப்பாவோட சொல்லி உனக்கு நல்ல தானம் நடக்கிறேன். நானும் என்னோட அம்மா சொல்றேன், அந்த பால்காரிக்கு நீ லவ் பண்ணிட்டு இருக்கியா?
இல்ல என்னோட தங்கச்சி எனக்கு அது நோக்கணும் கண்டிப்பா இது இப்போ இப்போ தமிழ் ஒரு டயலாக் உண்டு வடிவில் இந்த பக்கம் போனா சிக்கல் இந்த பக்கம் போனா செதறலி சிக்கலா செதறலாம் நதீஃப் ஃபர்ஸ்ட் டைம் ஆனோ ஆக்டிங் செய்யின்றது ஆ ஃபர்ஸ்ட் டைம் இதான் ஃபர்ஸ்ட் சீரியல் சேதோமேட பாட்டு சூப்பர் പിന്നെ എല്ലാവർക്കും പറയാൻ വേണ്ടി ഇതേണ്ട് ഏഷ്യാനെറ്റിൽ ഇതേണ്ട് ഇപ്പൊ പ്രത്യേകം നമുക്ക് ടിക്ടോക്ക് ഒക്കെ ചെയ്ത് ഐശ്വര്യയുടെയും കിരണിന്റെയും സോറി കല്യാണിയുടെയും സീരൻ കിരണിന്റെയും നല്ല സൂപ്പർ ടിക്ടോക്സ് ഒക്കെ ഇനിയും കാണാം അതിന്റെ ക്യാമറ ആൻഡ് ആംഗിൾ വെച്ചത് നമുക്ക് നമ്മളെ വിക്രം ഇൻസ്റ്റാഗ്രാമിൽ അഫീഷ്യൽ ആയിട്ട് ഇടാൻ പോണ ഒരു അപ്ഡേറ്റ് ആണ് അത് ഇനി അപ്ഡേറ്റ് കുറച്ച് നമ്മളെ പിന്നെ കാണാം So thank you so much everyone for watching thank us. You. Thank Please you. Keep thank supporting you so us. Unga support theve irukku. Watch. Thank you for all the love. Namak endengilum ore meet up akka plan cheyam. Idu covid issues akka theerndite nammal serial okay idu ella problems akka theerndite nammal ellavarum ore meet up anga cheyam. Oh nammal viewers anga namak onnu plan cheyam. Idu illa ini nadakka ore 1 year aagum. ഇവിടെ കോവിഡ് ഓക്കെ താങ്ക് യു ആൾ ആൻഡ് ലവ് യു സോ മച്ച് ഫോർ ഓൾവേസ് സപ്പോർട്ടിങ് ആൻഡ് ലവിങ് us സോ കീപ് വാച്ചിങ് വാച്ച് ടുഡേ നിങ്ങളെ എതിർ നിങ്ങളെ വെയിറ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ്സ് ആണ് ഇനി വരാൻ പോണ എപ്പിസോഡ്സ് ഒരുപാട് സമയം പറഞ്ഞിട്ടുണ്ട് ഞാൻ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് അത് അതൊക്കെയും നിങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന എപ്പിസോഡ് ഇനി കാണാൻ പോണ എപ്പിസോഡ്സാ സോ മറക്കാതെ നിങ്ങൾ ഏത് എന്ത് വേളയിൽ ഇരുന്നാലും കറക്റ്റാ 8:30 ആണോ 8:30 ഓൺ പണിയുക മൺഡേ ടു ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ലീവ് ഓക്കേ സോ എല്ലാവരും പാരുങ്ക കണ്ടിപ്പാ സോ താങ്ക് യു ആൻഡ് ലവ് യു ആൾ താങ്ക് യു ആൻഡ് ലവ് യു മൈ ഫാമിലി താങ്ക് യു ബൈ ലവ് യു ആൾ ബൈ ബൈ ബൈ